ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ സൂപ്പർ വെച്ച് കെട്ടിക്കൊടുത്തതാണ്. അപ്പോൾ കെട്ടിക്കൊടുത്ത നാര അവർ തേനിലൂടെ കൂട്ടി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇന്ന് എടുത്ത്, ഇത് ഏകദേശം തേനിൻ്റെ സീസണ് കഴിയാനായ ഒരു സമയമാണ്. അപ്പോൾ തേനിന് കുറച്ച് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളതൊന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കറിയാം ആണോ, നമ്മൾ ഷാർപ്പായിട്ടുള്ള കത്തിയാണെങ്കിൽ പോലും അത് അതിലേക്ക് ഇറങ്ങിപ്പോകാനൊക്കെ നല്ല കട്ടിയായിട്ടാണ് ഈ തേന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ തേന ഏകദേശം ഒരു 2 കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ സീസണ് നമുക്ക് ഏകദേശം ലാസ്റ്റ് ആകുമ്പോഴത്തേന് നമുക്ക് തേന് കൂടുതലായിട്ട് ഇവർ ശേഖരിക്കാൻ തുടങ്ങുന്നതാണ്.